ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ദിസ് ഈസ് ശ്രുതി. ശ്രുതിയുടെ എൻഗേജ്മെന്റ് മേക്ക് ഓവറിലേക്ക് നമുക്ക് പോവാം. ഇത് റെഡിമെയ്ഡ് ആണോ? സ്റ്റിച്ച്ഡ്. ഗ്ലിറ്ററി ഐ മേക്കപ്പ് ഇഷ്ടമുള്ള ആൾക്ക് ഗ്ലിറ്ററി ആയിട്ടുള്ള ഐ മേക്കപ്പ്. സ്ലൈറ്റ് ഗ്ലിറ്ററി ആണ്, കാര്യം ട്രഡീഷണൽ ഡ്രസ്സാണ്. ഫേസ് മേക്കപ്പ് ഏകദേശം കഴിഞ്ഞു, ഓൾമോസ്റ്റ് ഒക്കെ ഫേസ് മേക്കപ്പ് ആയിട്ടുണ്ട്. ഐ മേക്കപ്പിൽ ഗ്ലിറ്ററിയും കൊടുത്തു. ആൾക്ക് വന്നപ്പോഴേ ഗ്ലിറ്ററി വേണമെന്നായിരുന്നു ആഗ്രഹം. ഒന്ന് കണ്ണടയ്ക്കോ? ക്യാമറ കണ്ടപ്പം ചിരി നിർത്തിയതാ, ഇത്രയും നേരം ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. എനിവേ, ഇനി നമുക്ക് ഹെയർ സ്റ്റൈലിലേക്ക് പോകാം. ഹെയർ സ്റ്റൈലിൽ പോകുന്നതിന് മുന്നേ നമുക്കൊന്ന് മെഹന്തിയും കൂടെ കാണാം. മെഹന്തി മറ്റു സൈഡ് മറുപ്പ്. ഇത് വന്നിട്ടൊരു സിമ്പിൾ. ഇതാണ് എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ട ഈ പേർ. ഈ ഭാഗം നന്നായിട്ടുണ്ട്. നല്ല നീളമുള്ള ഭംഗിയുള്ള മുടിയാണ്, അതുകൊണ്ട് അത് കേളും ഒന്നും ചെയ്യാതെ അതിൻ്റെ ഒരു നാച്ചുറൽ ലുക്കിൽ തന്നെ ഇട്ടിട്ട് ഫ്രണ്ട് ഹെയർ സെറ്റിംഗ് ആണ് ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ശ്രുതിയുടെ ആഗ്രഹം അല്ലേ? ശ്രുതി ഒരു റെഫറൻസ് പിക്ക് കൊണ്ടുവന്നു. ആ റെഫറൻസ് പിക്കിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ആ റെഫറൻസ് പിക്കിൽ എന്തായാലും ശ്രുതിക്ക് ചേരുകയും ചെയ്യും. അലക്സാ, പ്ലേ തമിഴ് സോങ്സ് ഓഫ് ശ്രേയ ഘോഷാൽ. സോങ്സ് ബൈ ശ്രേയ ഘോഷാൽ. ഞങ്ങൾ അലക്സയിലെ പാട്ടൊക്കെ കേട്ട് രാവിലെ ഇവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നെറ്റിച്ചുട്ടിയാണ് വെക്കുന്ന, ഗോൾഡ് സിൽവറിൻ്റെ പാറ്റേണിൽ വരുന്ന നെറ്റിച്ചുട്ടിയാണ്. അതിൽ ഗോൾഡ് പ്ലേറ്റ്. ഫോട്ടോ ഓക്കെയാണോ? ഗ്രീൻ കളർ. ബ്രിക്ക് റെഡ് ആണ് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്. അത് ഓക്കെയാണോ? ഓക്കെ. അടുത്ത ഞങ്ങളുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മുടിയൊക്കെ നല്ല ഭംഗിയുള്ള, പക്ഷെ ഇത് ചെറുതായിട്ട് ആളുകൾ തീറ്റിട്ടുണ്ട്. അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ലൈഡ് കുത്താൻ സ്ഥലം കുറവാണ്. അങ്ങനെ ഫ്രണ്ട് ഹെയർ സെറ്റിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിൽ ചെയ്യാനുണ്ട്. അതായത് മുല്ലപ്പൂ മാത്രമാണ് വെക്കുന്നത്. ബാക്കിൽ ഫുൾ ഹെയർ ഇങ്ങനെ സ്ട്രെയിറ്റൻ ചെയ്തിട്ടേക്കും. ജിമിക്ക് കമ്മലാണ് ഇടുന്നത്. ഇനി മാലയും വളയൊക്കെ കാണണ്ടേ? ആദ്യത്തത് വന്നിട്ട് നല്ലൊരു ഹെവി ചോക്കറാണ്. ആ ചോക്കറിൻ്റെ താഴെയും ഉണ്ട് ഗ്രീൻ സ്റ്റോൺസ്. അങ്ങനെ ആ ചോക്കർ, അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഒരു ലോങ് ചെയിൻ. അതിൽ റെഡ് സ്റ്റോണൊക്കെ വരുന്നതാണ് രണ്ടാമത്തെ മാല. ഇതാണ് നമ്മുടെ ഹിപ് ചെയിൻ, ബെൽറ്റ് ടൈപ്പ്. അങ്ങനെ ഉള്ളതിൽ ആ നെറ്റ് ആ ഹിപ് ചെയിൻ മാറ്റി. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഹിപ് ചെയിനാണ്. അങ്ങനെ ഈ ഒരു ഹിപ് ചെയിൻ എടുത്തു. അതായത് ഫുൾ മഹാലക്ഷ്മിയുടെ ഇതുള്ള ഹിപ് ചെയിൻ. ഇത് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകണം അല്ലേ? എവിടെ പോവും? രണ്ട് വളയാണ്. വള രണ്ടും ഏകദേശം ഒരേ പാറ്റേണിലുള്ള, ഏകദേശം അല്ല ഒരേ പാറ്റേണിലുള്ള. എല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ പൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പൂ എടുക്കാൻ ആൾ മറന്നുപോയി. നല്ല കളർ കോമ്പിനേഷനാണ്, ഗ്രീനും പിങ്ക് ഷെയ്ഡും. നല്ല രസമുള്ള ഒരു കോമ്പിനേഷൻ. അതുകൊണ്ട് തന്നെ ഫോട്ടോഗ്രാഫിക്കും ഒക്കെ അത് നല്ല ഭംഗിയായിരിക്കും.